ചാമ്പ്യൻ ട്രെയിൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനൂപ് കാമൽ, ഗോൾ ശ്രീലങ്കയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഗാlle ഫോർട്ടിനെ പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതൊരു 3 കിലോമീറ്റർ വിസ്തൃതിയുള്ളൊരു ഫോർട്ടാണ്. 91 ഏക്കേഴ്സ്. 3 സൈഡിലും മുഴുവനും ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പോൾ ഈ ഫോർട്ടിൻ്റെ കാഴ്ചകളും ഈ സമുദ്രത്തിൻ്റെ കാഴ്ചകളും നമുക്ക് കാണാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഗാലെ കോട്ടയും സമുദ്രവും കാണാൻ ഇറങ്ങി. ആദ്യം കണ്ടത് കബഡി കളിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെയാണ്. ഇന്ത്യയിലെ ഏതോ ഒരു കബഡി മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. കുറച്ചു സമയം അവരുടെ കളി കണ്ടു നിന്നു. അത് കഴിഞ്ഞ് കടൽ കാണാൻ ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഇതാണ് കടൽ, അല്ല സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. 4 വശത്തും പരന്നു കിടക്കുന്ന മഹാസമുദ്രം. അങ്ങ് ചക്രവാളത്തിൽ 2-3 കപ്പലുകൾ കാണാം. പക്ഷെ സമുദ്രം അവിടെ തീരുന്നില്ല. ഏകദേശം 10,000 കിലോമീറ്റർ തെക്കോട്ടാണ് അടുത്ത കര, അന്റാർട്ടിക്ക. ഇവിടെ നിന്നാൽ പക്ഷെ തോന്നും ഇതിനപ്പുറം വെള്ളം മാത്രമാണ് ഉള്ളതെന്ന്. അനന്തം, അജ്ഞാതം. പച്ചയും നീലയും കലർന്നു കിടക്കുന്ന സമുദ്രം. വെള്ളത്തിരമാലകൾ മാത്രമാണ് ഇടയ്ക്കിടെ കാണാൻ കഴിയുന്നത്. പിന്നെ കടൽക്കാക്കകളുടെ ശബ്ദവും. ഒട്ടും മാലിന്യമില്ലാത്ത കടൽ. പ്ലാസ്റ്റിക്കോ പായലോ ഒന്നും തന്നെ ഇവിടെയില്ല. സ്ഫടികം പോലെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളം.
ഈ കോട്ട കെട്ടിയിരിക്കുന്ന കരിങ്കല്ലും പവിഴപ്പുറ്റും ഉപയോഗിച്ചാണ്. ഈ പവിഴപ്പുറ്റിൻ്റെ കഷ്ണങ്ങൾ കോട്ടമതിലിൽ നിങ്ങൾക്ക് കാണാം. ദൂരെ നോക്കിയാൽ ഒരു ലൈറ്റ് ഹൗസ് കാണാം. ഞാൻ അങ്ങോട്ട് നടക്കാം. ആയിരത്തി 1938 പണിതാണ് ഈ ലൈറ്റ് ഹൗസ്. ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 60 അടിയാണ് ഇതിൻ്റെ ഉയരം. രാത്രിയിൽ കാണാൻ ഇത് വളരെ മനോഹരമാണ്. ഇവിടെ നിന്നും താഴെ ഇറങ്ങുമ്പോൾ കാണുന്നതാണ് മീര മോസ്ക്, ഗാലെ ഫോർട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ പള്ളി. നമുക്ക് മുന്നോട്ട് നടക്കാം. അപ്പോൾ ഈ കടലിൻ്റെ കാഴ്ച നിങ്ങൾ കണ്ടില്ലേ? കോട്ടയും അതിനോടടുത്ത് ചേർന്ന് കിടക്കുന്ന കടലും വളരെ മനോഹരമാണ്. പച്ചയും നീലയും വെള്ളയും തിങ്ങിക്കിടക്കുന്ന ഒരു കടൽ, തിരമാലകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ ബൈ, നമസ്കാരം.